എൻ്റെ പേര് ജോർജ്. കൂരോപ്പട എന്ന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. കൂരോപ്പട ജംഗ്ഷനിലടുത്ത് തന്നെയാണ്. കോട്ടയത്ത് നിന്ന് ഏതാണ്ട് 15 കിലോമീറ്റർ പാമ്പാടിക്കടുത്തായിട്ട്. യാർച്ചയമായിട്ടാണ് കിയയുടെ ഷോറൂമിൽ കോട്ടയത്ത് പോയത്. കാരണം ഞങ്ങൾ ഒരു പുതിയ വണ്ടിക്ക് വേണ്ടിയുള്ള സെർച്ചിലായിരുന്നു. ഞാൻ നേരത്തെ Q7 ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഓടി. അപ്പോൾ പല ബ്രാൻഡുകൾ ഞങ്ങൾ നോക്കി. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾ എന്ന ഒരു ഓപ്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പല റിപ്പ്യൂട്ടഡ് ബ്രാൻഡുകളും നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സ്റ്റൈൽ കൊണ്ടും പിന്നെ അഡാസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അതെല്ലാം കൂടെ നോക്കിയപ്പോൾ ഏതാണ്ട് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് തന്നെ വരുന്ന ഒരു വണ്ടിയായിട്ടാണ് ഞങ്ങൾക്ക് EV6 തോന്നിയത്. ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസും അങ്ങനെ തന്നെയാണ്. പ്രീമിയം വെഹിക്കിൾസിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്. ഡ്രൈവിങ്ങിൽ ഞാനും വൈഫും ഒരുപോലെ ഹാപ്പിയാണ്. ഇപ്പോൾ 2000 കിലോമീറ്റർ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ 2000 കിലോമീറ്ററും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത് തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് പോലെ ഇരിക്കും. എന്നാലും ഞാൻ അത്രയും 530 to 550 എന്ന് പറയുന്നത് ഞാൻ കോൺഫിഡൻ്റ് ആണ് അച്ചീവ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ നമ്മുടെ റീജനറേഷനും എല്ലാം കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രോപ്പർലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഇവിടുന്ന് ട്രിവാൻഡ്രം പോയിട്ട് വന്നപ്പോഴത്തേന് എനിക്ക് വന്നൊരു 48% ബാറ്ററിയാണ് കൺസ്യൂം ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 2 ട്രിപ്പ് നമുക്ക് ട്രിവാൻഡ്രം പോയിട്ട് വരാം ഒറ്റ ചാർജിങ്ങിൽ. പിന്നെ ഈവൻ റിവേഴ്സ് എടുക്കുമ്പോഴത്തേനും ഉള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിനകത്ത്. കാരണം എന്തെങ്കിലും ഒബ്ജക്റ്റ് പുറകെ കൂടെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ അത് ബ്രേക്ക് ഇടും. സൈഡിലോട്ട് മൂവ് ചെയ്യുമ്പോഴും ബാക്കിലോട്ട് മൂവ് ചെയ്യുമ്പോഴും എല്ലാം ഇത് വാർണിംഗ് തരുന്നുണ്ടല്ലോ നമുക്ക് എല്ലാ തരത്തിലും. പിന്നെ ഇതിൻ്റെ നമ്മൾക്ക് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ കിലോമീറ്റർ റണ്ണിങ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അതുപോലെ റോഡ് സിഗ്നൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അതനുസരിച്ച് നമ്മുടെ സ്പീഡ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാം. 5 hours to 5.5 hours അത്രയും ധാരാളം മതി ഫുള്ളി ചാർജ് ചെയ്യാം. 100% ചാർജ് ചെയ്യണമെങ്കിൽ 6 മണിക്കൂറാണ്. ഞാൻ ആദ്യത്തെ തവണ ചാർജ് ചെയ്തപ്പം ശ്രദ്ധിച്ചതാണ്. ഡെലിവറി ഡേയിൽ ഞാൻ വളരെ എക്സ്ട്രീംലി ഹാപ്പിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി ഹാപ്പിയായിരുന്നു. കേഴ്സി ആൻഡ് ഹോസ്പിറ്റാലിറ്റിയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. മറ്റ് ഏതൊരു ഷോറൂമിനേക്കായാലും മികച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളത് ഓർഗനൈസ് ചെയ്തത്. സർവീസ് 1100 കിലോമീറ്റർ ആയപ്പോഴാണ് ഞാൻ ഫസ്റ്റ് സർവീസിന് അവിടെ വന്നത്. അവിടെ അനൂപ് എന്ന് പറയുന്ന ആളാണ് എന്നെ അറ്റൻഡ് ചെയ്തത്. അദ്ദേഹം വളരെ കോഡിയലായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുന്നത് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഏതാ എന്നോട് പറഞ്ഞ സമയത്തിലും എനിക്ക് തന്നെ ഒരു 15-20 മിനിറ്റ് മുമ്പേ വണ്ടി റെഡിയായിരുന്നു. പെർഫെക്റ്റായിട്ട് നല്ല കണ്ടീഷനിൽ തന്നെ തിരിച്ചു വന്നു. ഞാൻ പൊതുവെ ഹാപ്പിയാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച്. ഞാൻ എന്നോട് ചോദിക്കുന്നവരോടെല്ലാം നല്ല വണ്ടി തന്നെയാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഞാൻ പറയുന്നു, നിങ്ങളിപ്പോൾ ഒരു EVയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിയ ഷുഡ് ബി ദ ഫസ്റ്റ് ചോയ്സ്.